ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ഫ്യൂഷൻ ആണ്. അതിനാ ചില നമുക്ക് ചൈനീസ് ആ ടേസ്റ്റും ചെറിയ തോതിൽ ചൈനീസിൻ്റെ ഒരു രുചിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രുചി വരും. അതേപോലെ തന്നെ സ്പിനാച്ച് എന്ന് പറയുമ്പോൾ സ്പിനാച്ച് ഇങ്ങനെ കൂടുതൽ സ്പിനാച്ച് ഇങ്ങനെ അരച്ചൊക്കെ കഴിക്കുന്ന നമ്മൾ ഇന്ത്യൻസ് ആണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ കൂടുതലും ഈ സ്പിനാച്ച് അരച്ച് കഴിക്കുന്ന ആണല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു രുചിയാണ് കേട്ടോ. നമസ്കാരം. നമ്മൾ ഇപ്രാവശ്യം ഫാമിലി ആയിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് അടുത്ത് നമ്മുടെ തോപ്പുംപടിയിൽ വന്നിരിക്കുകയാണ്. തോപ്പുംപടിയിൽ നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, നല്ല രസമാണ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഈ റെസ്റ്റോറൻറ്റ് കാണാം. നമ്മൾ എല്ലാവരും പെട്ടെന്ന് കാണുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. നമ്മളാ പാലത്തേന് ഇങ്ങനെ കയറി, ഇപ്പോൾ പാലം പൊങ്ങിപ്പോകുന്ന പാലമായിരുന്നു പണ്ട്, ഇപ്പോൾ പൊങ്ങത്തൊന്നുമില്ല, അതങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ നല്ല രസമല്ലേ ബാക്ക്ഗ്രൗണ്ടിൽ ആ പാലും അപ്പുറത്തുകൊണ്ട് പാലും പിന്നെ കുറച്ച് വള്ളങ്ങളും ആ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസകരമായ ഒരു ആംബിയൻസിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. സ്ഥലം ഏതാണെന്നറിയോ? സോൾട്ട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, ദ സോൾട്ട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസ് എല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെട്ടാലോ. എന്ന ഏതായാലും പരീക്ഷയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പിള്ളേരോട് ഒന്ന് വരാമെന്ന് പറഞ്ഞാണ്, അങ്ങനെ പരീക്ഷയ്ക്ക് മുമ്പ് വന്നതാണ് പിള്ളേരോട് അല്ലേ. പരീക്ഷയ്ക്ക് ശേഷം പിന്നെ ഒന്നുകൂടെ വരാം, നമുക്ക് എവിടെയെങ്കിലും യാത്രയൊക്കെ പോകാം. ആദ്യ കാര്യങ്ങളൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അതെ, ആദ്യം ഇരിക്കുന്നതെന്ന് പറയുന്നത് കാഫ് പ്രോൺസ് ആണ്. കാഫ് പ്രോൺസ് മാത്രമല്ല, കാഫ് ചിക്കൻ വേണമെങ്കിൽ കാഫ് ചിക്കൻ കഴിക്കാം, കാഫ് ബീഫ് വേണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം. അതെന്താണെന്ന് വെച്ചാൽ മെക്സിക്കൻ റൈസ് താഴെ നമുക്ക് കിടപ്പുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് ഡബിൾ ബിൾസായി കിടപ്പുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ചില്ലി വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡിലായിട്ട് ഈ ഇരിക്കുന്നതെല്ലാം പ്രോൺസ് ആണ്. നല്ല സോസിനകത്ത് ഇങ്ങനെ കിടന്ന് തിളങ്ങി നിൽക്കുന്ന പ്രോൺസ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ സോസ് എക്സ്ട്രാ സോസും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കലം ബിരിയാണി എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ സാധനം കലം ബിരിയാണിയല്ല, ഇത് ചൈനീസ് ബിരിയാണിയാണ്. ചൈനീസ് ബിരിയാണിയുടെ മുകളിലും ഒരു മുട്ട വെച്ചിട്ടുണ്ട്, ഒരു പപ്പട ഇങ്ങനെ ചുറ്റി പിടിച്ചൊരു കോൺ പോലെ വെച്ചിട്ടുണ്ട്, അതിനകത്തൊരു നാരങ്ങയുണ്ട്, ഒരു മുളകുമുണ്ട്. പക്ഷേ ഈ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ലോലിപ്പപ്പും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ എടുക്കാൻ നേരത്ത് കാണാവേ. അത് കഴിഞ്ഞ് ഈ പച്ചക്കളറിലിരിക്കുന്നതെന്ന് പറയുന്നത് എന്തേത്? മൊറാസ്. മൊറാസ് മൊറാസ് ആണ്. മൊറാസ് എന്ന് പറയുന്നത് സ്പിനാച്ചും ഒക്കെ ചേർന്നുണ്ടാക്കുന്ന ഒരു റൈസ്. അതിൻ്റെ കൂടെ ചിക്കനാണ് താഴെ കിടക്കുന്നത്, മുകളിൽ ഒരു ബുൾസയും വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നാൽ ഫിറ ഫിറ എന്ന് പറയുന്ന ഐറ്റം, അതിനകത്ത് കോണ്ടിനെൻ്റൽ ചിക്കൻ ഉണ്ട് സൈഡിൽ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് കൊറിയൻ റൈസാണ് താഴെ ഇരിക്കുന്നത്. മേലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമലച്ചീരയില്ലേ, ചുമലച്ചീരയൊക്കെ ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു എന്താ പറയുക, ഓംലെറ്റ് അങ്ങനെ വേണേൽ പറയാം. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സോസ് ഇപ്പുറത്ത് ഇങ്ങനെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. പിന്നെ പല നിറങ്ങളിലത്തെ മൊയ്ത്തോസ് ഉണ്ട്, പല നിറങ്ങളിൽ മൊയ്ത്തോസ് ഉണ്ട്. അത് ചിയേഴ്സ് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞുപോയി, ചിയേഴ്സ് ടു എക്സാം എന്ന്. ഓക്കെ, ചിയേഴ്സ് ടു എക്സാമിന് പോകുന്ന ഒരു പേടിയോടിയല്ല പോകേണ്ടത്. എക്സാമിൽ നല്ല ധൈര്യത്തോടെ നേരത്തെ തന്നെ പഠിച്ചു വെക്കണം, തൊട്ട് മുമ്പേ അല്ല പഠിക്കേണ്ടത് അല്ലേ. നേരത്തെ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശൊക്കെ, ഞാൻ വലിയ കാര്യത്തായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ പിള്ളേർ പഠിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്തോളും എന്നുള്ള വിശ്വാസമുണ്ട്. അവരെ ബലം പിടിച്ചിരുത്തി പഠിപ്പിക്കാനൊന്നും പോകാറില്ല. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഇത് ഇതിൻ്റെ പേരെന്താണെന്നാ പറഞ്ഞത്? കാഫ്. കാഫ് കാഫ് അതിൻ്റെ ലുക്ക് എന്ന് പറയുന്ന ഒരു ഒരാളിൻ്റെ ഷേപ്പാണ്, ഒരു ആളിൻ്റെ മുഖം പോലാണ്. ബുൾസായി രണ്ട് കണ്ണുകളുള്ളത് നമ്മുടെ രണ്ട് കണ്ണുകൾ, ഈ നടുക്കിരിക്കുന്ന മുളക് എന്ന് പറയുന്നത് മൂക്കാണ്, പിന്നെ ഒരു ചെറിയ സ്മൈലായിട്ട് താഴെ ഒരു മുളകുണ്ട്. അതിൻ്റെ മുകളിൽ എൻ്റെ മുടി നേരത്തെ മുടി വെട്ടുന്നതിന് മുമ്പ് നല്ല കാപ്പുരി മുടി പോലായിരുന്നു, അതുപോലെ തന്നെയാണ് മുടി ഇരിക്കുന്നത്, മുകളിൽ പ്രോൺസ് വെച്ചിരിക്കുന്നത്. ഓക്കെ, മുടിയല്ല പ്രോൺസ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് കഴിച്ചു തുടങ്ങാം അല്ലേ. പ്രോൺസ് കൽപ്പിതയ്ക്ക് തന്നെ ആയിക്കോട്ടെ. ആദ്യം ഉണ്ടല്ലോ ഞങ്ങൾ തന്നെ വിളമ്പാവെന്നൊക്കെ വിചാരിച്ചെങ്കിലും സംഭവം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു വിളമ്പി വരാനായിട്ട്. പിന്നെ ഇത് ചൈനീസ്, തനി ചൈനീസ്, തനി മെക്സിക്കൻ അല്ലെന്നുണ്ടെങ്കിൽ തനി നാടൻ എന്നുള്ള രീതിയിൽ വരരുത്. ബിരിയാണി എന്നുള്ള പേര് ചൈനീസ് ബിരിയാണി, ചൈനയിൽ ബിരിയാണി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ അറിവില്ല. ഇത് ഫ്യൂഷനാണ്, അതായത് ചൈനീസ് രുചികളും നാടൻ രുചികളും അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രണ്ട് രുചികളൊക്കെ കൂടിയുള്ള ഫ്യൂഷനാണ് പൊതുവേ. ഇതിപ്പോൾ സ്പിനാച്ച് നല്ല പച്ചക്കളറുള്ള സാധനമാണ് ഞാനെടുത്തത്. കൽപ്പിത ഏതായാലും പ്രോൺസിൻ്റെ കൂടെ പോയി. കേക്ക് ചൈനീസ് ബിരിയാണി, അതിനകത്ത് ആ ലോലിപ്പപ്പ് എന്ന് പറയുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ട് കേ അതിൻ്റെ പുറകെ പോയി. അതേസമയത്ത് നമ്മുടെ കെ ആറയ്ക്ക് വേണ്ടത് നമ്മുടെ ക്രീമിഷ് ചിക്കനാണ്. ഇതേതാണ്? കോണ്ടിനെൻ്റൽ ചിക്കൻ, ക്രീമിഷ്. അതെങ്ങനെ ഉണ്ട് കേ ആറ? നല്ല ഉണ്ട്, വായിലാണ് ഫുള്ള്. ഇപ്പോഴും ചിക്കനാണോ ഇഷ്ടപ്പെട്ടത് അതോ മുട്ടയാണോ ഇഷ്ടപ്പെട്ടത്? ചിക്കൻ ഇഷ്ടപ്പെട്ടു. കേരയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങാപ്പാലൊക്കെ ഉള്ള ചിക്കൻ, ഇതിനകത്ത് തേങ്ങാപ്പാലുണ്ടാവാൻ സാധ്യതയില്ല, അറിയില്ല. തേങ്ങാപ്പാലൊക്കെ ഉള്ള നല്ല കുറുകിയിരിക്കുന്ന ചിക്കനില്ലേ, അത് എരിവില്ലാതെ നല്ലൊരു ടേസ്റ്റിൽ. മേളിൽ കൂടെ ഹെലികോപ്റ്റർ പോകുന്നു.
ഏതായാലും അങ്ങനത്തെ ചിക്കൻ കിട്ടുന്നത് കേറായിട്ട് താല്പര്യം. കേക്കും അതാനോടാണ് കുറച്ചുകൂടെ താല്പര്യം. എന്നാലും ലോലിപ്പോപ്പ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അതും ഇഷ്ടമാണ്. കൽപ്പു, പ്രോൺസ് എങ്ങനെയുണ്ട്? റൈസ് എങ്ങനെയുണ്ട്? ഫ്രൈഡ് റൈസ് പോലെ ഇല്ല. പിന്നെ കാപ്സിക്കം റൈസ് വേറെ വേറെ ടൈപ്പ് ആയിരുന്നു. ഫ്രൈഡ് റൈസ് ബട്ട് ഓയിലി ഇല്ല. ഓയിലി അല്ല, ഓയിലി അല്ല. ആ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചൈനീസ് ഫ്രൈഡ് റൈസ് ആണ് നമ്മുടെ മനസ്സിൽ വരിക. ഇതിപ്പം മെക്സിക്കൻ റൈസ് ആണ്, അതുകൊണ്ട് കുറച്ചുകൂടെ വെജിറ്റബിൾസ് ഉണ്ട്, കാപ്സിക്കം ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്. ശരിക്കും ഫ്രൈഡ് റൈസിനകത്തും ചിലപ്പോൾ ഇതെല്ലാം വരുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. നമുക്കിനി നമ്മുടെ പച്ച റൈസ് കഴിക്കാം അല്ലേ. നമ്മുടെ ഇതിൻ്റെ പേര് പറഞ്ഞേ, മിർസായോ? മൊറാസ്, മൊറാസ്, സോറി, മൊറാസ്, മൊറാസ് എന്നാണ് ഇതിൻ്റെ പേര്. പച്ച റൈസ് എന്ന് പറയാം, അതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ അത് കഴിക്കാം. ബാ, ഇതാ നമ്മൾ ആ റൈസും അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ, ചിക്കൻ്റെ കഷ്ണമുണ്ട്. ചെറിയ ചെറിയ, എനിക്കൊന്ന് ഷ്രെഡഡ് ചിക്കൻ പോലത്തെയാണ്. ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. ഇതിൻ്റെയൊക്കെ പാചകങ്ങൾ നമ്മൾ ചെറിയ തോതിൽ കണ്ടിരുന്നു. വിഷ്വൽസ് നിങ്ങൾ ഇടയ്ക്ക് കണ്ടു പൊക്കോളും. ഞാൻ കിച്ചണിൽ നിന്ന് സംസാരിച്ചില്ലെന്നേ ഉള്ളൂ. ഏതായാലും നമ്മുടെ നീളമുള്ള അരി കൊണ്ടുള്ള ആ പച്ച കളറിൽ സ്പിനാച്ചൊക്കെ അരച്ച് കൂട്ടിയിട്ടുള്ള ആ റൈസ്, അതും ആ ചിക്കനും കൂടെ കൂടിയാൻ കഴിക്കുക അല്ലേ. ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ഫ്യൂഷനാണ്. അതിനാ ചില നമുക്ക് ചൈനീസ് ആ ടേസ്റ്റും ചെറിയ തോതിൽ ചൈനീസിൻ്റെ ഒരു രുചിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രുചി വരും. അതേപോലെ തന്നെ സ്പിനാച്ച് എന്ന് പറയുമ്പോൾ സ്പിനാച്ച് ഇങ്ങനെ കൂടുതൽ സ്പിനാച്ച് ഇങ്ങനെ അരച്ചൊക്കെ കഴിക്കുന്ന നമ്മൾ ഇന്ത്യൻസ് ആണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ കൂടുതലും ഈ സ്പിനാച്ച് അരച്ച് കഴിക്കുന്ന ആണല്ലോ. അതിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു രുചിയാണ് കേട്ടോ. ഒന്ന് അതിൻ്റെ കൂടെ തന്നെ വലിയ സവോളയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിങ്ങനെ കഴിക്കുകയും ചെയ്യാം. രസമാണ്. അതൊപ്പം നല്ല ആംബിയൻസ് ഒക്കെ കണ്ടിരിക്കാം. പക്ഷേ വഴിയായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതിൻ്റെ ആ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാകും കേട്ടോ. നമുക്കിനി കേയോട് ചോദിക്കാം അല്ലേ. കേ, എങ്ങനെയുണ്ട് റൈസ്? റൈസ് ഇച്ചിരി സ്പൈസിയാണ്, പക്ഷേ എനിക്ക് ചിക്കൻ ഒത്തിരി ഇഷ്ടം. ലോലിപ്പോപ്പ്, ലോലിപ്പോപ്പ് മാത്രമായിട്ട് തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ. റൈസ് ഇച്ചിരി സ്പൈസിയാണ്, ഇതിനാണെങ്കിലും ചെറിയൊരു സ്പൈസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളാണേലും പറഞ്ഞ സമയത്ത് ഇച്ചിരി ലോ സ്പൈസ്, മീഡിയം സ്പൈസ് അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുറഞ്ഞ സ്പൈസ് മതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തരുമായിരിക്കും. ഞാനത് പറയാനും മറന്നുപോയി. ഏതായാലും രുചികൾ കൊള്ളാം. ഇനിയിപ്പം മൊയ്ത്തോയിലേക്ക് പോകാം ആദ്യം. ആ ഇതിൻ്റെ കൂടെ ഇവിടെ പീനട്ട് ബട്ടർ സോസ് ഉണ്ട് തേണ്ടേ. ഇത് പീനട്ട് ബട്ടർ സോസാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മൊറാസിൻ്റെ കൂടെ തരുന്നതാണ്. ഇതാ ഇത് കണ്ടോ, അതിനകത്ത് വേറെ ഏതാണ്ടൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ചേർത്തതെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ഏതായാലും നമുക്ക് ആ പീനട്ട് ബട്ടർ സോസ് ഒരു സ്വല്പം അതിൻ്റെ കൂടെ റൈസും ചിക്കനും എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇങ്ങനെ പിടിക്കാം. അതിന് ചെറിയൊരു പുളി, ചെറിയൊരു മധുരം, കൊള്ളാം. കുറുകിയിരിക്കുന്ന സോസ് അതിൻ്റെ കൂടെ ചെറിയൊരു മധുരമുണ്ട് കേട്ടോ, അതാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുൾസൈ അതിങ്ങനെ സ്വല്പമായിട്ട് മുറിച്ചോ മൊത്തത്തിലോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇവരെല്ലാം മൊയ്ത്ത കുടിച്ചു, കൽപ്പിതയൊക്കെ കുടിച്ചല്ലേ, മൊയ്ത്ത കുടിച്ചല്ലേ. യാ അപ്പം നല്ല കുറേ ഫ്യൂഷൻ രുചികളുമായിട്ട് സോൾട്ടിൽ. നിങ്ങൾക്കിപ്പം ഫ്യൂഷൻ വേണ്ട, തനി നാടൻ ബിരിയാണിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തനി നാടൻ ബിരിയാണിയുണ്ട്. വേറെ കുറേ കളർഫുള്ളായിട്ടുള്ള കുറേ രുചികളുണ്ട്. അതുകൂടാതെ മന്തി ഇവിടെ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. മന്തി ഭയങ്കര ഫേമസ് ആണ്. ഫോർട്ട് കൊച്ചി ഭാഗത്ത് ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള മന്തി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് പറ്റാഞ്ഞുകൊണ്ടാണ് പല കാരണങ്ങളും കൊണ്ട് ഒത്തിരി യാത്രകളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് യാത്രയും കുറച്ച് നല്ല വീഡിയോസും കൊണ്ടുവരണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നിങ്ങൾ എന്നും കൂടെ ഉണ്ടാവണം. സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് ജീവിച്ചു പോകാം അല്ലേ. Bye-bye. Bye-bye. Bye.